Hi friends, welcome to my kitchen. In the end, one to love the Molee tasty itola, fish molly recipe my turn. Padangani on Dakana Namaka the Kandanoka, Poga, video lake. Fish molly and Dakana is other may work another Karimina, Naini, Aoli, Idakiana. Can you take another Arakilo, Naini, Nana? Avishitin of Molokubudi, Mangal Pudi, Hukpum, or in Luluva Pudi, Malpa Mella, which you mix either, mean lake of Burati, which it under. The Aramanikur Mati Cheringale, mean like a massa like a mighty pitchery. Apo e curry lake went a baki cheerful on the can Mukunoka. Tend a medium sized savola nilatil katiada, Purivalia takali, Korsu carvipilla, moon the pachamala the nilatil katiada, tend a tablespoon inchi cherdaya together, tend a tablespoon vertuli cherdaya together, or a teaspoon curimolaga, or a grambu, or a Russian carva pata, or a eleka, pin a puliki went in the vinagri. പിന്നെ മുക്കാൽ കപ്പ് കട്ടി തേങ്ങാപ്പാൽ അതായത് ഒന്നാം പാൽ ഒന്നര കപ്പ് കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ അതായത് രണ്ടാം പാൽ അര മണിക്കൂർ മാരിനേറ്റ് ചെയ്ത മീനാണിത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം മീൻ ഒന്ന് ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത് പിന്നെ ഈ കറിയിലേക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം ചൂടായ എണ്ണയിലേക്ക് മീൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം ഒരുപാട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യണ്ട ദാ ഈ ഒരു പരുവത്തില് ഫ്രൈ ചെയ്തെടുക്കണം ഇപ്പൊ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട് അപ്പൊ നമ്മൾ മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം തിരിച്ചിട്ട് അടുത്ത സൈഡ് കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം രണ്ട് സൈഡും ഫ്രൈ ആയി കഴിഞ്ഞാൽ മീൻ എണ്ണയിൽ നിന്ന് മാറ്റാം പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ ഷാലോ ഫ്രൈ ചെയ്ത മീൻ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം കറി ഉണ്ടാക്കാനായി ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട് ചൂടായ ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം എണ്ണ ചൂടായി കഴിഞ്ഞാൽ എടുത്തു വെച്ചിട്ടുള്ള ഗ്രാമ്പൂ ഏലയ്ക്ക കറുവപ്പട്ട കുരുമുളക് ഇത്രയും ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് പച്ചമണ്ണം മാറുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണ്ണം മാറിക്കഴിഞ്ഞാൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള കൂടെ ചേർത്ത് കൊടുക്കാം സവോള പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം ഇനി കരിഞ്ഞു പോകാതെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരേക്കും സവോള വഴറ്റിയെടുക്കാം സവോള കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു കളർ കറിയിലും ഉണ്ടാവും അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തുടരെ ഇളക്കി കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം ഇപ്പോൾ ആ സവോളയുടെ കളർ മാറിയിട്ടുണ്ട് അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം എന്നിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങയുടെ രണ്ടാം പാല് അതായത് കട്ടിയില്ലാത്ത തേങ്ങാപ്പാൽ ഒന്നര കപ്പ് ഒഴിച്ചു കൊടുക്കാം തേങ്ങാപ്പാലൊന്ന് തിളച്ചു വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കാം മീൻ ഓൾറെഡി കുക്കായിട്ടുള്ളതാണ് അപ്പോൾ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി അപ്പോഴേക്കും ബാക്കി കൂടെ വെന്ത് കിട്ടും മീൻ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് എത്ര പുളിയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം ഇനി അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കാം 5 മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് തക്കാളി വട്ടത്തിൽ മുറിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം മീൻ കഷ്ണങ്ങൾ ഓൾറെഡി വെന്തിട്ടുണ്ട് 5 മിനിറ്റ് നമ്മൾ തിളപ്പിച്ചതാണ് ഇനി തക്കാളി വേകുന്നവരേക്കും ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി ഇതാ ഒന്ന് തിളച്ചു വരുമ്പോഴേക്കും തക്കാളി വെന്തിട്ടുണ്ടാകും ഇനി ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 3/4 കപ്പ് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കറി തിളക്കരുത് ഒന്ന് ചൂടായ ശേഷം കറി അടുപ്പിൽ നിന്ന് വാങ്ങിയേക്കാം അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അതിനടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.